ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു Remyastrendyways. അപ്പോൾ ഇന്നൊരു വീക്കെൻഡാണ്. ഞങ്ങൾ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. ഞങ്ങൾ മാത്രമല്ല, ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയും കൂടി ഉണ്ട് കേട്ടോ. എവിടേക്കാ പോണ് സ്ഥലം എനിക്ക് അറിഞ്ഞൂടാ. ബെനിയാസില് പാർക്കിലേക്ക് അല്ലേ? ബെനിയാസിലൊരു പാർക്കിലേക്കാണ് പോണത്. അപ്പം ഞങ്ങൾ ഗ്രില്ല് ചെയ്യാനൊക്കെ ഉള്ള പരിപാടിയിലാണ്. എന്താണ് ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള മസാലയൊക്കെ കൂട്ടി എടുത്തിട്ടുണ്ട്. ഞാനും എടുത്തിട്ടുണ്ട്, അവളും എടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് മസാലയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ഞങ്ങൾ ഗ്രില്ല് ചെയ്യണം, കഴിക്കണം. കുട്ടികളെ കുറച്ചു നേരം ഒന്ന് ഗ്രൗണ്ടിലൊക്കെ ഒന്ന് കളിക്കാം എന്നൊക്കെ കരുതിയിട്ട് ഈവനിങ് ആയിട്ട് ഇപ്പോൾ ഒരു 4:45 ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഈവനിങ് ഞങ്ങൾ അവിടെ ആവും. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ബേബി ഹായ് പറ. സിദ്ധു എന്താ ആലോചന? നിന്നോ കളിക്കാൻ പോവാനുള്ള ഇതിലാണല്ലേ? അവർക്ക് രണ്ടുപേർക്കും കളിക്കാൻ കൂട്ടുകാരുണ്ട് കേട്ടോ. എബി ഉണ്ട്, അതുപോലെ തന്നെ ഐനൂസും ഉണ്ട്. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും കളിക്കാൻ കൂട്ടുകാരൊക്കെ ഉണ്ട്. എനിക്കും തന്നെ സിമിയുടെ കൂടെ കമ്പനി അടിച്ചിരിക്കാം. ചേട്ടായിക്ക് ഷെബീർക്ക ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഈവനിങ് അടിച്ചു പൊളിക്കാൻ പോവാണ്. തകർക്കാൻ പോവാണ്. നമ്മുടെ വില്ലയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഷെബീർക്കയുടെയും സിമയുടെയും വില്ല. അപ്പോൾ അവരുടെ വില്ലേൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോയപ്പോഴും അവരെയും കൂടെ കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും വഴി അറിയാത്തതുകൊണ്ട് അവരുടെ പിന്നാലെ പോയിട്ടോ. കാരണം ഞങ്ങളിതുവരെ പോയില്ല വഴിയൊന്നും. ഷെബീർക്കയും സിമയൊക്കെ ഒരു തവണ പോയിട്ടുണ്ട് അവിടേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ പിന്നാലെ പോവുകയാണ്. ഇതിപ്പോൾ ഉള്ളത് ബനിയാസിലാണ്. ബനിയാസിൽ വാഥ്ബാ ലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും, നല്ല സിമി പറഞ്ഞു നല്ല അടിപൊളി സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് അങ്ങോട്ടുള്ള പ്ലാൻ ഉണ്ടായത്. പിന്നെ അബുദാബിയിലൊക്കെ പാർക്കിലൊക്കെ വെച്ച് നമുക്ക് ഗ്രില്ല് ചെയ്യാം. പക്ഷേ അവിടെയൊക്കെ ഭയങ്കര രക്ഷമാവും, കാരണം ഈ വീക്കെൻഡൊക്കെ ആകുമ്പോഴേ. ഇത് പിന്നെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് കേട്ടോ. ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് ഷോപ്പിംഗ് ഫെസ്റ്റിവലാണ്. അപ്പോൾ അവിടെ ഞാൻ ഇതിന് മുമ്പ് പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാനിത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അത് അധികം വൈകാതെ വരുന്നതായിരിക്കും. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കുറേ മരുഭൂമി ഉണ്ട് കേട്ടോ പോണ വഴിയിൽ. ഞാനിവിടെ വന്നതിന് ശേഷം അങ്ങനെ മരുഭൂമി കണ്ടിട്ടില്ല. കഴിഞ്ഞ തവണയൊക്കെ അല്ലൈനിൽ പോയ സമയത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഫസ്റ്റ് ടൈമാണ് മരുഭൂമിയാണെന്നത് കേട്ടോ. അപ്പോൾ സിദ്ധു തന്നെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ ഇവിടെ കാണാൻ ഭയങ്കര പാടാണ്. കാരണം എല്ലായിടത്തും ഇതുപോലെ മരങ്ങൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് അവർ കാട് പോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ പൈപ്പും വെള്ളമൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് എല്ലായിടത്തും മരങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഞങ്ങൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും മരുഭൂമിയായിട്ട് ദൂരെ കണ്ടില്ലേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കാടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഇവിടെ ഒരു റിസോർട്ട് കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ബോർഡ് ഞങ്ങളിങ്ങനെ കണ്ടു. അവിടെ കുറേ പേര് സൈക്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു അവിടെയൊക്കെ. അപ്പോൾ ഞങ്ങളിത് ഏകദേശം എത്തിയിട്ടുണ്ട്. ഇതാണ് വാഥ്ബാ ലേക്കിലേക്കുള്ള വഴി കേട്ടോ. വഴിയിൽ തന്നെ നല്ല രസമുണ്ട്. കരിങ്കല്ലൊക്കെ വെച്ചിട്ടാണ് ഈ ചെറിയ ചെറിയ മതിൽ പോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഇരുമ്പിൻ്റെ നെറ്റടിച്ചിട്ട് അതിനകത്ത് കരിങ്കല്ല് പീസ് ഇട്ടിട്ട് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ തന്നെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഉള്ളോട്ട് എത്തിയപ്പോഴൊക്കെ കുറച്ച് റോഡൊക്കെ കുറച്ച് മോശമായിരുന്നു. നമ്മുടെ മെയിൻ റോഡിൻ്റെ അത്രയൊന്നും വൃത്തി ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല പൊടിക്കാറ്റൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. അപ്പോൾ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നും തോന്നിയില്ല കേട്ടോ. പാർക്കിങ്ങൊക്കെ പെട്ടെന്ന് കിട്ടി. പക്ഷേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ടെൻറ്റുകൾ അടിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നിറയെ ആളുകളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അവർ, ഷെബീർക്കയും സിമിയും പിന്നെ അവരുടെ 2 കുട്ടികളും എബിയും ഐനോസും. കുട്ടികൾക്ക് വെള്ളമൊക്കെ കണ്ടപ്പോൾ തന്നെ സന്തോഷമായിട്ടോ. അപ്പോൾ ഞങ്ങൾ ലേക്കിൻ്റെ അടുത്തേക്ക് പോയി. ഇതാണ് കേട്ടോ ടെൻറ്റ് വെച്ചിട്ടുള്ളത് പറഞ്ഞത്. അതിനകത്ത് നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇതിലൂടെ പോവാൻ ബുദ്ധിമുട്ടാവും. സംഭവം ഇത് ഇങ്ങനെ ഒരു സംഭവം സെറ്റപ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ലേക്ക് പോലെ വെള്ളമൊക്കെ കെട്ടി നിർത്തിയിട്ട് കുട്ടികൾക്ക് ഏതായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട് വെള്ളമൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ഒന്നിങ്ങനെ നോക്കിയപ്പോൾ പ്രൈവറ്റായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്പേസ് നോക്കിയപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കയും ചേട്ടായും കൂടി പോയി നോക്കട്ടെ. നമുക്ക് എവിടെയാണ് ഗ്രില്ല് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം എന്നൊക്കെ നോക്കണം. സംഭവം നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് വരേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. അവിടെ ഉള്ളവർ വാഥ്ബാ ലേക്ക് അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഇതുപോലെയൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ.
അയ്യോ ഇത് ഇളകണോ? വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല വലിയതാണ് കേട്ടോ. ഈ ഒരു ഏരിയ മൊത്തത്തിൽ ഒരുപാട് ഉണ്ട്. നല്ല നടുക്കായിട്ട് ഒരു ചെറിയ ഐലൻഡ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ചുറ്റിലും വെള്ളമായിട്ട് അതിന് ചുറ്റിലും ഇതുപോലെ ഒരു സ്ഥലം ഉണ്ടാക്കിയെടുത്തതാണ്. ഇഷ്ടമായി. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലം. ഞാനും സിമ്മിയും കുട്ടികളും കൂടി അവിടെ ഒരു ഇരിക്കാനൊക്കെ ഉള്ള ഒരു മാർബിളിൻ്റെ സീറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കുറച്ച് സമയം ഇരുന്നു. ചേട്ടായി എനിക്കും കൂടി എവിടെയെങ്കിലും സ്പേസ് കിട്ടുമോ നോക്കാനായിട്ട് പോയിട്ടാണ്. പിന്നെ ഇതുപോലത്തെയൊക്കെ സെറ്റപ്പ് കിട്ടുന്നവർക്ക് ആണെങ്കിൽ ചെറിയ പാർട്ടിയൊക്കെ നടത്താനൊക്കെ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി പോയി. ഞങ്ങളൊരു 5:30 ആയി എത്തിയപ്പോൾ. അപ്പോഴേക്കും ഗ്രില്ല് ചെയ്യാനൊക്കെ ഉള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ അവിടെയൊക്കെ ഫുള്ളായി. ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ കുറവാണ്. അവർ പോയി നോക്കാൻ പോയിട്ടുണ്ട്. ചേട്ടായും ഷബീർക്കും കൂടി. കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലും. അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ തൽക്കാലം ഇവിടെ ഇങ്ങനെ ചെയ്യേഴ്സ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. ഇനി അവിടെ കാലിലൊക്കെ മണലായി. അപ്പോൾ അത് തട്ടിക്കളയാ. ചെരുപ്പ് പോയോ? അമ്മടുത്ത് കുട്ടികൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അവർ ഇപ്പോഴത്തന്നെ വെള്ളം കണ്ട് ഇപ്പോൾ വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോലും വെള്ളത്തിൽ കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ വെള്ളം അത്ര നല്ലതല്ല, കാരണം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന വെള്ളമല്ലേ. അതുകൊണ്ട് തന്നെ അത്ര വൃത്തിയുള്ള വെള്ളമൊന്നുമല്ല. എന്നാലും അവർക്ക് മണലിലും ഒക്കെ കളിക്കാനായിട്ട് നല്ല ഇഷ്ടമായി. ഏകദേശം സന്ധ്യയായി തുടങ്ങി. ഞങ്ങൾ അവിടെ എത്തി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ പിന്നെ ഇക്കയും ചേട്ടായും കൂടി ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വന്ന് വിളിച്ചു. അപ്പോൾ ഞങ്ങളിനി അങ്ങോട്ട് പോവുകയാണ്. എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ കയറി വന്നപ്പോൾ കണ്ടില്ലേ ഒരു പാലം, അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു കുറച്ച് ഏരിയയാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. അവിടെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കിരിക്കാനും ഗ്രില്ല് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് കളിക്കാനായാലും നല്ലൊരു ഏരിയ, അത്യാവശ്യം ഏരിയ ഉണ്ടായിരുന്നു. അപ്പുറത്തൊക്കെ നല്ല റഷ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് സ്പേസ് കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ ടെൻ്റൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ടെൻറ്റിൻ്റെ പുറത്താണ് ഇരിക്കുന്നത്. ഇവിടെ കുറച്ച് വോയിസ് ഒന്നും ക്ലിയർ ആവണുണ്ടായിരുന്നില്ല. നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പണി പാളിയെന്ന് വിചാരിച്ചു. കാരണം ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല കാറ്റ് വരാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഒരു ഡിസ്റ്റർബൻസ് പോലെ തോന്നി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ കാറ്റൊക്കെ പോയിട്ടോ. അപ്പോൾ അതാ ഇത്രയും സ്ഥലം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒന്നും ആരും വരില്ല ഈ ഒരു ഭാഗത്തേക്ക് കേട്ടോ. അപ്പം നമുക്ക് ഇരുന്ന് ഗ്രില്ല് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് ഇവിടെ. ഗ്രില്ല് ചെയ്യാനുള്ള ടെൻ്റ് അവിടെ ഉണ്ട്. പക്ഷേ ടെൻറ്റിനകത്ത് ഗ്രില്ല് ചെയ്യാൻ പറ്റില്ല. ഒഴിഞ്ഞ് കിടക്കുന്നൊരു ടെൻ്റാണ്. താഴെ ഷീറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇരുന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോഴേക്കും ചേട്ടായി എനിക്കും കൂടി പോയിട്ട് വണ്ടിയൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് വന്നു കേട്ടോ. കാരണം വണ്ടിയിലല്ലായിരുന്നു എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നത്. നമ്മൾ മസാലയൊക്കെ കൂട്ടി കൊണ്ടുവന്നിട്ടുള്ള ചിക്കനും വെള്ളവും അതുപോലെ തന്നെ ഗ്രില്ലും ഒക്കെ അതിനകത്തായിരുന്നു. അപ്പോൾ ചേട്ടായി കുട്ടികൾക്ക് കുറച്ച് ലേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് കൊണ്ടു തന്നു. അപ്പോൾ പിന്നെ അവരതൊക്കെ ഇട്ട് അങ്ങനെ കൂടി. പിന്നെ ഞങ്ങൾ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടികളൊക്കെ തുടങ്ങി. ഇക്ക ചാർക്കോളൊക്കെ ഇട്ട് കത്തിക്കാനായിട്ട് നോക്കി. അപ്പോഴൊക്കെ നല്ല കാറ്റായിട്ട് കത്തിപ്പിടിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഏതായാലും സന്ധ്യ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചാർക്കോൾ കത്തിക്കാനൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ ഇരുട്ടാവാൻ തുടങ്ങി. ഇപ്പോൾ ചുറ്റിലും ലൈറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഡിമ്മായിട്ടുള്ളൊരു വെളിച്ചമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള വെളിച്ചം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കൊരു പ്രൈവസി കിട്ടാത്ത പോലെ തോന്നില്ലേ. ഇതൊരു ചെറിയ ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഇഷ്ടമായി. ഗ്രില്ല് ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ പണിയാണല്ലോ ഈ ചാർക്കോൾ കത്തിക്കിട്ടുക എന്നുള്ളത്. ഒരുപാട് സമയം എടുത്തോട്ടോ ചാർക്കോളൊന്ന് കത്തിക്കിട്ടാനായിട്ട്. പിന്നെ ചേട്ടായി ഒക്കെയും കൂടി അതങ്ങ് ഏറ്റെടുത്തു. പിന്നെ ഞങ്ങൾക്ക് വലിയ പണിയൊന്നും ഉണ്ടായില്ല. ഞാനും സിമിയും ചിക്കൻ മസാല കൂട്ടി കൊണ്ടുവന്നല്ലാതെ ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പാർട്ടി നടത്തുകയാണെങ്കിൽ എല്ലാ ലേഡീസും കിച്ചണിലും അവിടെ ഇവിടെ ആയിട്ട് ഭയങ്കര തിരക്കാവും. ആണുങ്ങളൊക്കെ അവിടെ ഇരുന്ന് ഹാളിലിരുന്ന് സംസാരമൊക്കെ ആവും. അപ്പോൾ ഇങ്ങനെയൊക്കെ പുറത്ത് പോകുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കുക്ക് ചെയ്യലും കഴിക്കലും എല്ലാവരും കൂടി നല്ല രസമാണ്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിനകത്താണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കാനൊക്കെ സ്പേസ് ഇല്ല. എന്നാൽ ആദ്യം കുറച്ച് പേരിരിക്കും, പിന്നെ വീണ്ടും കുറച്ച് പേരിരിക്കും, അങ്ങനെയൊക്കെയല്ലേ. ഇതാവുമ്പോൾ അങ്ങനെയൊന്നുമില്ല. ആവുമ്പോൾ നമുക്കിങ്ങനെ ഓരോരുത്തർക്ക് കഴിക്കാം, എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാം. അതൊന്നും ഒരു പ്രശ്നമില്ലാത്തൊരു ഇതാവും.
അപ്പോൾ ഏകദേശം ഞാൻ കൊണ്ടുവന്ന ഗ്രീൻ മസാലയായിരുന്നു കേട്ടോ ചിക്കനിൽ. അപ്പോൾ അത് ഫസ്റ്റിൽ വെച്ചു. അത് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഞങ്ങൾ ഫസ്റ്റിൽ അതെടുത്ത് കൊടുത്തു കേട്ടോ. കാരണം എല്ലാവരും നല്ല കളിയിലായിരുന്നു. സിദ്ധും അതുപോലെ തന്നെ എബിയും കൂടി അവിടെ ബോളായിട്ട് കളിക്കുമായിരുന്നു. ജെനിയും ഐനൂസും കൂടി മണ്ണിലും കളിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം ഇങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട്. ചാർക്കോൾ കത്തി കിട്ടിയപ്പോൾ തന്നെ ഒരുപാട് സമയമായി. നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും വീട്ടിൽ നമ്മളെല്ലാവർക്കും ഉണ്ടാക്കുന്നല്ലാതെ പുറത്തേക്ക് ഇതുപോലെ ഉണ്ടാക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഇക്കും സിമിക്കൊക്കെ ഇഷ്ടാവുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർ നല്ല കളിയിലായിരുന്നു കേട്ടോ കുട്ടികൾ. ശരിക്കും ഇന്നത്തെ ഒരു ട്രിപ്പ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇറങ്ങിയത്. കാരണം അവരെപ്പോഴും വല്ലപ്പോഴും ഒന്ന് കാണും, ഒരു 5-10 മിനിറ്റ് കളിക്കുന്നല്ലാതെ ഇത്രയും അധികം സമയം അവർക്ക് ഇങ്ങനെ ഒരുമിച്ച് കളിക്കാനും ഒന്നിനും സമയം കിട്ടാറില്ല. ഫസ്റ്റ് ട്രിപ്പ് ചിക്കൻ റെഡി ആയപ്പോൾ പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഞാനും കുട്ടികളും കൂടി ഇരുന്നു. കുട്ടികൾക്കും കൊടുത്തു. പിന്നെ ജെനിമോൾക്ക് ചിക്കനും കൂട്ടി ഞാൻ കുറച്ച് കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൾ കുബൂസൊന്നും കഴിക്കില്ല. അപ്പോൾ അവൾക്ക് കുറച്ച് കഞ്ഞി കൊടുത്തു ചിക്കനും കൂട്ടിയിട്ട്. പിന്നെ ഐനൂസും സിദ്ധും എബിയൊക്കെ കുറച്ച് കഴിച്ചു കേട്ടോ. അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ സിമി കൊണ്ടുവന്ന ചിക്കനും. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് പെരി പെരി ചിക്കനാണ് കേട്ടോ. പെരി പെരിയുടെ ഗ്രിൽഡ് മസാലയാണ്. അപ്പോൾ അതും ഞങ്ങൾ റെഡി. പിന്നെ ചാർക്കോൾ നല്ല ചൂടായപ്പോൾ പിന്നെ വേഗം റെഡിയാവാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വേഗം കുക്ക് ചെയ്ത് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് കഴിച്ചു. അപ്പോൾ കഴിക്കാറൊക്കെ ആയപ്പോഴേക്കും നല്ല ഇരുട്ടായി. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. കഴിക്കുന്ന സമയത്തൊക്കെ ജെനിമോളും ഐനൂസും കൂടി അവിടെ നല്ല കളിയായിരുന്നു കേട്ടോ മണ്ണിൽ. ലാസ്റ്റ് അവർ രണ്ടുപേരും അവിടുന്ന് അവിടെ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ബാത്റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 1/2 കിലോമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് ഒരുപാട് ബാത്റൂമുകളുണ്ട്. നമുക്ക് കൈ കഴുകാനൊക്കെ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക്. ഏകദേശം ഒരു 3-4 മണിക്കൂറിലേറെ ഞങ്ങളിപ്പോൾ വന്നിട്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഒരുപാട് സമയം സംസാരിച്ചിരുന്നു. അതൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഇങ്ങനെയൊക്കെ ട്രിപ്പ് വരുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത. നമുക്ക് ഒന്നിച്ചിരുന്ന് കുറേ കത്തിയടിച്ചിരിക്കാം, തമാശകൾ പറയാം. അതിൻ്റെ കൂടെ ഈ കുക്കിങ്ങും അതിൻ്റെ കൂടെ കഴിക്കലും എങ്ങനെ ഓരോരോ കമൻ്റടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നല്ല ഇരുട്ടായിരുന്നു ഞങ്ങളവിടെ കഴിക്കുന്നിടത്ത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. കാരണം കഴിച്ച പാട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ഏകദേശം ഒരു 1/4 മണിക്കൂർ ട്രാവലുണ്ട് നമുക്ക് അങ്ങോട്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ഇതുപോലെ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ ഒന്ന് ഒത്തുകൂടാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഗ്രില്ലിങ്ങും ഫുഡിങ്ങും ഒക്കെ കഴിഞ്ഞു. ഏകദേശം 9:30-10 മണിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഏതായാലും നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലം കേട്ടോ. നല്ല അടിപൊളി സ്ഥലം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രില്ല് ചെയ്യാൻ നല്ല ഒതുങ്ങിയൊരു സ്ഥലം. അധികം ബഹളമൊന്നുമില്ല. കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. നല്ല ഭംഗി, കാണാനും നല്ല ഭംഗിയുണ്ട്. നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണോ? ഇഷ്ടമായാലും എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. ബൈ.